വനം വന്യജീവി വകുപ്പിന്റെ ഹൈറേഞ്ച് സർക്കിൾ ഫയൽ തീർപ്പാക്കൽ അദാലത്ത് തൊടുപുഴ മുനിസിപ്പൽ ടൗൺഹാളിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വനം വകുപ്പിന്റെ ജനവിരുദ്ധ മുഖം മാറ്റി ജനസൗഹൃദമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്നും പൊതുജനങ്ങളോട് ഉദ്യോഗസ്ഥർ സൗഹാർദ്ദപരമായി പെരുമാറണമെന്നും മന്ത്രി പറഞ്ഞു. നാളത്തെ തലമുറക്ക് വേണ്ടിയാണ് ഈ കടമ വിസ്മരിച്ചുകൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇത്തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഒഴികെ ധാരാളം ചെറിയ പ്രശ്നങ്ങൾ പൗരന്മാർക്ക് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ പറയേണ്ടി വരും. അവർക്ക് ആത്മവിശ്വാസത്തോടെ ഭയപ്പാടില്ലാതെ അവരുടെ ആവശ്യം അവരുടെ രക്ഷകനോടാണ് പറയുന്നത് എന്ന ഭാവത്തോടുകൂടിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അങ്ങനെ കേൾക്കുമ്പോൾ നല്ലൊരു ആശ്വാസവാക്ക് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും സംതൃപ്തിയും അവർക്കുണ്ടാകും. അതുകൊണ്ട് വനം വകുപ്പിൻ്റെ ഈ ജനവിരുദ്ധ മുഖമെന്ന് മാറ്റി ജനസൗഹൃദ വകുപ്പായി വനം വകുപ്പിനെ മാറ്റിയെടുക്കണം. ഇതാണ് എനിക്ക് എൻ്റെ വകുപ്പിലെ വനം മേധാവി ഉൾപ്പെടെ താഴോട്ടുള്ള വാച്ചർ വരെയുള്ളവരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഡീൻ കുര്യാക്കോസ് എം പി പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നം നിയമപരിധിയിൽ നിന്നും പരിഹരിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അനുകൂല പരിശ്രമം ഉണ്ടാകണമെന്ന് എം പി ആവശ്യപ്പെട്ടു. സ്വാഭാവികമായും വനാതിർത്തികളിൽ അധിവസിക്കുന്ന ആളുകളുടെ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം അതെപ്പോഴും ഈ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് സമയബന്ധിതമായി പരിഹരിക്കാൻ നമുക്കാവുന്നില്ല എന്നുള്ളത് ഇനിയും തീരാത്ത പരാതി തന്നെയാണ്. ഇപ്പോൾ ഒരളവ് വരെയെങ്കിലും അതിനൊരു കുറവുണ്ടാകാൻ പ്രശ്നപരിഹാരം നേരത്തെയാക്കുന്നതിനും നീതി നേരത്തെ ലഭിക്കുന്നതിനും വേണ്ടിയൊക്കെയുള്ള സർക്കാരിൻ്റെ ഈ ഇടപെടലിനെ ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ഫയലുകളിൽ പരമാവധി എണ്ണത്തിൽ തീർപ്പ് കൽപ്പിക്കുക എന്നതാണ് അദാലത്തിന്റെ പ്രധാന ലക്ഷ്യം. റേഞ്ച്, ഡിവിഷൻ, സർക്കിൾ തലങ്ങളിൽ ഫയൽ പരിശോധിച്ച് അർഹത നിശ്ചയിച്ച് അത്തരം ഫയലുകൾ അദാലത്തിൽ വെച്ച് അന്തിമ തീർപ്പ് കൽപ്പിക്കുകയും അർഹരായവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്തു. സെപ്റ്റംബർ 30 വരെയാണ് ഫയൽ തീർപ്പാക്കൽ തീവ്രയജ്ഞ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് യോഗത്തിൽ അധ്യക്ഷനായി. അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഡോക്ടർ പി പുകഴേന്തി ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടയം റേഞ്ച് സർക്കിൾ ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ അരുൺ ആർ എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടൈഗർ പ്രൊജക്ട് ചീഫ് കൺസർവേറ്റർ പി പി പ്രമോദ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, കോട്ടയം ഫോറസ്റ്റ് കൺസർവേറ്റർ എൻ നീതുലക്ഷ്മി, കോതമംഗലം ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ എം വി ജി കണ്ണൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എൻലൈറ്റ് ന്യൂസ്, തൊടുപുഴ.